ഈ നമസ്തേ ജർണയിൽ ധൻകുട്ടയിലെ നമസ്തേ ജർണയിലാണ് ഇവിടെ ഇപ്പോൾ ഉള്ളത് തീർന്നത്. ഇവിടെ ഒരു വെള്ളച്ചാട്ടത്തിൻ്റെ സാധ്യതകൾ കാണുന്നുണ്ട്. ആക്ച്വലി എത്രത്തോളം ഇമ്പാക്റ്റ് ഉണ്ടാവുമെന്ന് അറിയില്ല. അതറിയാനുള്ള യാത്രയിലാണ് ഞങ്ങൾ. വീണ്ടും അടുത്ത ലൊക്കേഷനിലേക്ക് നമസ്തേ, ഇതോർ ജെറോം വാട്ടർഫാൾ നമ്മൾ കാണാൻ പോകണം. വളരെ നൂല് പോലെയാണ് വെള്ളം വരുന്നത്. നമുക്ക് പോയി നോക്കാം കുളിക്കാൻ പറ്റുമോ ഇല്ലെന്ന് അറിയാം. ശ്രമിക്കുകയാണ്. ഉരുള് പൊട്ടിയ സ്ഥലമാണ്. വലിയൊരു ചെറുതൊന്നല്ല, വലുത്. കണ്ടില്ലേ ഇതിൻ്റെ ഇമ്പാക്റ്റ്? വലിയൊരു ഈ പ്രദേശമൊക്കെ പോകുമ്പോൾ ഞങ്ങൾ earthquake and waterfalls are too much we can feel from here, this area. And see, this one of the example for earthquake and कितना है टोटल? 5 आदमी. 5 आदमी कितना दीदी? 250 ऐसी लगेगा, नेपाली 375 लगेगा. हाँ, 250 इंडियन रुपये. हाँ, ओके. 300. हाँ ना, टोटल 5 आदमी. हाँ ओके. क्या इधर है दीदी? वही झील झरना. हाँ झरना. ओके, झरना वाटरफॉल्स बड़ा बना है. ठीक है. अभी नहीं, अभी नहीं. बारिश का टाइम में हाँ बड़ा बड़ा. आपका नाम दीदी? सासी. ओके. टूरिस्ट गवर्नमेंट का स्टाफ ना. ഓക്കെ ठीक. അങ്ങനെ ചെറിയൊരു ഓവർ ബ്രിഡ്ജിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഒരു സാരംഗിയിൽ ഹിന്ദി സോങ് ആസ്വദിച്ച ശേഷം വെള്ളച്ചാട്ടത്തിനിടയിൽ ഞങ്ങൾ ആക്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഓക്കെ, ഇതാണ് ഓവർ ബ്രിഡ്ജ്. ബ്രിഡ്ജിനായി തൂക്കുപാലം, തൂക്കുപാലം എന്ന് പറയും. ഓവർ ബ്രിഡ്ജോ? സാധാ ബ്രിഡ്ജ്. ഇതാണ് വെള്ളച്ചാട്ടമല്ല, ശരിക്കുള്ള വെള്ളച്ചാട്ടം എന്നല്ല, ആയിട്ടിലെത്തിയില്ല. അരുവി ഉരുൾപൊട്ടിയ സ്ഥലങ്ങളാണ്. നോക്കാം. ആ സ്ത്രീ പറഞ്ഞ പോലെ മഴക്കാലത്ത് വരണമെന്നാണ് പറയുന്നത്. ഇവിടുന്നോ? വെള്ളച്ചാട്ടത്തിൻ്റെ ലൊക്കേഷനിലേക്കുള്ള യാത്രയിലാണ്. ഒരുപാട് സ്റ്റെപ്പുകൾ, 1000 അല്ല, ചിലപ്പോൾ 1000 2000 ആയിരിക്കാം. വിച്ച് മ്യൂസിക് ഐ ഹാവ് ടു ഗിവ് ഇറ്റ്? നിങ്ങൾ ഈ ഭൂമിയിലൊക്കെ തന്നെ ഉണ്ടെന്നേ. മതിയോ? അതെത്തിയിരുന്നു.